The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hello my dear children, how are you all? I hope you all are doing good and safe at home. Today we are going to begin a new lesson. In the previous lessons we have learned how to multiply a 2-digit number by a 1-digit number. We learned the multiplication tables also, right? We also learned different methods to multiply two numbers. Do you remember? Yes. Long multiplication method and lattice multiplication method. In this lesson also, we will use these two methods to multiply two 2-digit numbers. Okay. Before we move on to this chapter, let's look what all things we are going to learn in this chapter. In this lesson, we will learn how to multiply a 2-digit number by another 2-digit number. Let's begin this chapter by working on the PEP activity. Dear children, please take page number 1 of your Math Studio Volume 2, PEP activity 8.1. Let me read the question. Gopi delivers eggs to the canteen at Muthu's school. He is delivering 12 trays of eggs. Each tray has 24 eggs. What is the total number of eggs he is delivering? In this picture, you can see a tray of 24 eggs. Gopi is delivering 12 such trays of eggs. Okay. How do we calculate the total number of eggs Gopi is delivering? We have to find out the total number of eggs Gopi delivers to the school canteen. Okay. In each tray, there are 24 eggs. Since one tray has 24 eggs, two trays will have 2 times of 24 eggs. Then three trays will have 3 times of 24 eggs. Similarly, 12 trays will have 12 times of 24 eggs. Or else, we can add 24 12 times. But it is a time consuming process, right? Since 24 added 12 times is equal to 24 into 12, we can simply multiply and find the answer. Okay children, here we need to multiply 24 by 12 to get the total number of eggs Gopi is delivering. In the chapter multiplication 1, we learned how to multiply a 2-digit number by a 1-digit number. We also learned the terms related to multiplication. Do you remember that? Yes. The terms are multiplicand, multiplier and the product. The number that needs to be multiplied is called the multiplicand. The number with which we multiply is called the multiplier and the answer is called the product. അതായത് ഏത് നമ്പർ ആണോ മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നത് ആ നമ്പറിനെയാണ് മൾട്ടിപ്ലിക്കന്റ് എന്ന് പറയാ. ഏത് നമ്പർ കൊണ്ടാണോ മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നത് ആ നമ്പറിനെ മൾട്ടിപ്ലയർ എന്ന് പറയും. അതായത് ഫസ്റ്റ് എഴുതുന്ന നമ്പർ ആണ് മൾട്ടിപ്ലിക്കന്റ്. പിന്നെ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ സൈൻ ഇടും. പിന്നെ ആ മൾട്ടിപ്ലിക്കേഷൻ സൈൻ കഴിഞ്ഞിട്ട് എഴുതുന്ന നമ്പറാണ് മൾട്ടിപ്ലയർ. ഓക്കെ. പിന്നെ ആൻസറിനെ പ്രോഡക്റ്റ് എന്നാണ് പറയുക.
എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ ഒരു പ്രാവശ്യം പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇൻ ദിസ് കേസ് 24 ഈസ് ദ മൾട്ടിപ്ലിക്കൻറ്റ് ആൻഡ് 12 ഈസ് ദ മൾട്ടിപ്ലയർ. ഓക്കെ, ഹിയർ ബോത്ത് ദ മൾട്ടിപ്ലിക്കൻറ്റ് ആൻഡ് ദ മൾട്ടിപ്ലയർ ആർ 2-digit നമ്പേഴ്സ്. ചിൽഡ്രൻ, ലെറ്റ്സ് ലേൺ ഹൗ ടു മൾട്ടിപ്ലൈ എ 2-digit നമ്പർ ബൈ അനദർ 2-digit നമ്പർ. ഓക്കെ, let's divide this process in 3 steps. Step 1, multiply the multiplicand by the digit in the ones place of the multiplier, that is 24 into 2. Aadi namke ee process ne 3 aayittu divide cheyyam, 3 steps aayittu divide cheyyam. First step endha nu chaynale nammalde multiplicand ne multiplier inde വൺസ് പ്ലേസിലുള്ള ഡിജിറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ദറ്റ് ഈസ് 24 into 2. ഫസ്റ്റ് ലെറ്റ്സ് മൾട്ടിപ്ലൈ 2 into 4 8, ദെൻ 2 into 2 4. സോ വി ഗോട്ട് ദ ആൻസർ 48. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ഓവർ. നെക്സ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ്, ലെറ്റ് ഇസ് മൾട്ടിപ്ലൈ 24 ബൈ ദ number in the tens place of the multiplier. Adayidu second step ennu parayanathu multiplicand ine multiplier inde tens place illulla number konde multiply cheya, adayidu 24 into 1. Okay, as the digit 1 is in the tens place of the multiplier, we are actually multiplying 24 by 10. നോക്കൂ, 12 വൺ എന്ന് പറയുന്നത് ടെൻസ് പ്ലേസിലാണ് അല്ലേ. ടെൻസ് പ്ലേസിൽ വൺ ആണെങ്കിൽ ആക്ച്വലി വാല്യൂ എത്രയാണ്? 10 ആണ്. അപ്പോൾ നമ്മൾ ശരിക്കും മൾട്ടിപ്ലൈ ചെയ്യുന്നത് 24 by 10 ആണ്. ഓക്കെ, സോ വി റൈറ്റ് എ 0 ബിലോ ദ നമ്പർ ഇൻ ദ വൺസ് പ്ലേസ് ഓഫ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ. അതായത് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടല്ലോ 48. ആ 8 താഴെയായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു 0 എഴുതി വയ്ക്കുക. ഓക്കെ, എന്തിനാണ് നമ്മൾ 0 എഴുതി വയ്ക്കണേ അറിയോ? യെസ്, നമ്മൾ മൾട്ടിപ്ലിക്കൻറ്റിനെ മൾട്ടിപ്ലയറിൻ്റെ ടെൻസ് പ്ലേസിലുള്ള നമ്പർ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പോൾ ടെൻസ് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു 0 ആൻസറിൻ്റെ കൂടെ ആഡ് ചെയ്യണം എന്ന് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ 0 ഇട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ആൻസർ തെറ്റിപ്പോവും. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? സെക്കൻഡ് സ്റ്റെപ്പിൽ ഫസ്റ്റ് വൺസ് പ്ലേസിൽ 0 ഇട്ട് വയ്ക്കുക. ഓക്കെ, ദെൻ വി വിൽ മൾട്ടിപ്ലൈ 24 into 1. ഓക്കെ, അപ്പോൾ വൺസ് പ്ലേസിൽ നമ്മൾ 0 എഴുതി വെച്ചു. ഇനി എഴുതേണ്ടത് ടെൻസ് പ്ലേസ് മുതലാണ് നമ്പർ. ഓക്കെ, 24 into 1. അപ്പോൾ 1 into 4 is 4, അത് നമ്മൾ ടെൻസ് പ്ലേസിലാണ് എഴുതേണ്ടത്. ഓക്കെ, 1 into 2 2, അത് നമ്മൾ എവിടെ എഴുതും? ഹൺഡ്രഡ്സ് പ്ലേസിൽ എഴുതും. ഓക്കെ, നൗ അവർ സെക്കൻഡ് സ്റ്റെപ്പ് ഈസ് ഓവർ അല്ലേ. ഇപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലെ ആൻസറും കിട്ടി, സെക്കൻഡ് സ്റ്റെപ്പിലെ ആൻസറും കിട്ടി. ഇനി തേർഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, വി വിൽ ആഡ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ ആൻഡ് ദ സെക്കൻഡ് സ്റ്റെപ്പ് ആൻസർ ടുഗെദർ. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പിലത്തെ ആൻസറും സെക്കൻഡ് സ്റ്റെപ്പ് ആൻസറും തമ്മിൽ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഫൈനൽ ആൻസർ കിട്ടും. ഓക്കെ, ദാറ്റ് ഈസ് 8 + 0 = 8, 4 + 4 = 8, ദെൻ 2 ഇൻ ദ ഹൺഡ്രഡ് പ്ലേസ്, സോ റൈറ്റ് ഡൗൺ 2. സോ വി ഗോട്ട് ദ ആൻസർ 288. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ്. ലെറ്റ്സ് ഡു വൺ മോർ എക്സാമ്പിൾ. ടേക്ക് പേജ് നമ്പർ 5. Let me read the question. Shana's class teacher is distributing books to the students. There are 26 students in the class and each student gets a bundle of 16 books. What is the total number of books that the teacher has? Shana's class teacher kuttikalkku books distribute cheyyana. Avade 26 kuttikalana oru class il ullathu.
ഓരോ കുട്ടിക്കും 16 ബുക്സിന്റെ ഓരോ ബണ്ടിലാണ് കൊടുക്കുന്നത് അപ്പോൾ ടോട്ടൽ എത്ര ബുക്സ് ആണ് ടീച്ചർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണേ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം ഒരു കുട്ടിക്ക് 16 ബുക്സിന്റെ ഒരു ബണ്ടിലാണ് കിട്ടുന്നത് അതേപോലെ 26 സ്റ്റുഡൻസ് ആണ് അവിടെ ഉള്ളത് അപ്പോൾ ടോട്ടൽ എത്ര ബുക്സ് ടീച്ചറുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ 26നെ 16 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം ഓക്കെ അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് 26നെ 16 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് ഫസ്റ്റ് ലെറ്റ്സ് അറേഞ്ച് ദ നമ്പേഴ്സ് വൺ ബിലോ ദ അതർ അക്കോർഡിംഗ് ടു ദയർ പ്ലേസസ് ഓക്കെ ദെൻ മൾട്ടിപ്ലൈ ദ പ്ലേസ് വാല്യൂ ഓഫ് ദ ഡിജിറ്റ് ഇൻ ദ വൺസ് പ്ലേസ് ഓഫ് 16 ബൈ 26 അതായത് 26 മൾട്ടിപ്ലിക്കൻറ്റിനെ മൾട്ടിപ്ലയറിൻ്റെ വൺസ് പ്ലേസിലുള്ള നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക അതായത് 6 കൊണ്ട് 26നെ മൾട്ടിപ്ലൈ ചെയ്യുക ഓക്കെ 6 ആർ 36 അല്ലേ 36ൽ രണ്ട് ഡിജിറ്റ്സ് ഉണ്ട് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം റീഗ്രൂപ്പ് ചെയ്തിട്ട് ക്യാരി ഓവർ ചെയ്യണം ഓക്കെ അപ്പോൾ 36ലെ 6നെ നമ്മൾ വൺസ് പ്ലേസിലെഴുതി 3നെ നമ്മൾ മൾട്ടിപ്ലിക്കൻറ്റിൻ്റെ ടെൻസ് പ്ലേസിലേക്ക് ക്യാരി ഓവർ ചെയ്തു ഓക്കെ നെക്സ്റ്റ് ലെറ്റസ് മൾട്ടിപ്ലൈ 2 and 6 2 6 ആർ 12 അല്ലേ നമുക്ക് പക്ഷേ ഇവിടെ 3 ടെൻസ് പ്ലേസിലേക്ക് ക്യാരി ഓവർ ചെയ്തിട്ടുണ്ട് അപ്പോൾ 2 × 6 12 പ്ലസ് 3 ആ 3 കൂടി നമ്മൾ ആഡ് ചെയ്യണം അപ്പോൾ നമുക്ക് 15 കിട്ടും ഓക്കെ നൗ അവർ ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ഓവർ നെക്സ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് ഇസ് മൾട്ടിപ്ലൈ ദ പ്ലേസ് വാല്യൂ ഓഫ് ദ ഡിജിറ്റ് ഇൻ ദ ടെൻസ് പ്ലേസ് ഓഫ് 16 ബൈ 26 അതായത് മൾട്ടിപ്ലയറിൻ്റെ ടെൻസ് പ്ലേസിലുള്ള നമ്പർ കൊണ്ട് മൾട്ടിപ്ലിക്കൻറ്റിനെ മൾട്ടിപ്ലൈ ചെയ്യുക ഓക്കെ ഇവിടെ മൾട്ടിപ്ലയറിൻ്റെ ടെൻസ് പ്ലേസിൽ 1 ആണുള്ളത് സോ വി ഹാവ് ടു മൾട്ടിപ്ലൈ 26 by 1 ആക്ച്വലി നമ്മളുടെ മൾട്ടിപ്ലയറിലെ 1 ടെൻസ് പ്ലേസിലാണ് ഉള്ളത് അപ്പോൾ നമ്മൾ 26നെ 10 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് വെനവർ വി മൾട്ടിപ്ലൈ എനി നമ്പർ ബൈ 10 വി വിൽ പുട്ട് എ 0 ഇൻ ദ ആൻസർ അല്ലേ നമ്മൾ 10 കൊണ്ട് ഏത് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താലും ആൻസറിൻ്റെ ഒപ്പം ഒരു 0 ആഡ് ചെയ്യാം അല്ലേ സോ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ റൈറ്റിംഗ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ റൈറ്റ് എ 0 ബിലോ ദ നമ്പർ ഇൻ ദ വൺസ് പ്ലേസ് ഓഫ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ അതായത് ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് വൺസ് പ്ലേസിലുള്ള നമ്പർ 6 ആണ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസറിൻ്റെ വൺസ് പ്ലേസിലുള്ള നമ്പറിൻ്റെ താഴെ 0 എഴുതുക ഓക്കെ അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ വൺസ് പ്ലേസിലുള്ള 6ൻ്റെ താഴെ ആദ്യം 0 എഴുതി ഇനി നമുക്ക് 1 കൊണ്ട് 26നെ മൾട്ടിപ്ലൈ ചെയ്യാം 1 × 6 6 1 × 2 2 ഓക്കെ സോ സെക്കൻഡ് സ്റ്റെപ്പ് ഈസ് ഓൾസോ ഓവർ നെക്സ്റ്റ് ലെറ്റ്സ് മൂവ് ഓൺ ടു ദ തേർഡ് സ്റ്റെപ്പ് വാട്ട് ഇസ് ദ തേർഡ് സ്റ്റെപ്പ് യെസ് വി ഹാവ് ടു ആഡ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ആൻസർ ആൻഡ് ദ സെക്കൻഡ് സ്റ്റെപ്പ് ആൻസർ 6 + 0 6 5 + 6 11 So we will write 1 in the tens place and 1 will be carried over to the hundreds place. Then add 1 and 2. We will get 3. We have to add that carry it over 1 also. So we will get 4. So the answer is 416. Okay. Therefore, the teacher has 416 books with her okay I hope now you understood how to multiply a 2-digit number by another 2-digit number by using long multiplication method that's all for today we will meet in the next class with another topic until then bye bye